AMOLED ഡിസ്പ്ലേ, LCD ഡിസ്പ്ലേ, സൂപ്പർ AMOLED ഡിസ്പ്ലേ, ഫ്ലൂയിഡ് ഡിസ്പ്ലേ, അങ്ങനെ നിരവധി നിരവധി ഡിസ്പ്ലേസ് ഉണ്ട്. നമ്മുടെ സ്മാർട്ട് ഫോൺസിലൊക്കെ യൂസ് ചെയ്യുന്ന നിരവധി ടൈപ്സ് ഓഫ് ഡിസ്പ്ലേ. അതോടൊപ്പം തന്നെ ആപ്പിൾ സ്പെസിഫൈ ചെയ്ത് പറയുന്ന റെറ്റിന ഡിസ്പ്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അതാണ്, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഡിസ്പ്ലേ, എന്താണ് വ്യത്യാസം, ഏത് ടെക്നോളജിയാണ് യൂസ് ചെയ്യുന്നത്, ഏതാണ് നല്ലത് എന്നുള്ളത്. നമസ്കാരം, എന്റെ പേര് അഭിജിത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫിങ് ടെക് മലയാളം. അതായത് രണ്ട് തരം ഡിസ്പ്ലേസ് ആണ് ബേസിക്കലി ഉള്ളത്, LCD ബേസ്ഡും അതോടൊപ്പം തന്നെ LED ബേസ്ഡും. LCD എന്ന് പറയുമ്പോൾ ലിക്വിഡ് ക്രിസ്റ്റൽ ഡിസ്പ്ലേ, അതേസ്ഥാനത്ത് LED എന്ന് പറയുമ്പോൾ ലൈറ്റ് എമിറ്റിംഗ് ഡയോഡിനെ ബേസ് ചെയ്തിട്ടുള്ള ഡിസ്പ്ലേ. ലിക്വിഡ് ക്രിസ്റ്റലിൽ കൂടി കറണ്ട് പാസ് ചെയ്യുമ്പോൾ അത് ലൈറ്റ് എമിറ്റ് ചെയ്യുന്നു. അതാണ് ബേസിക് വർക്കിംഗ് എന്ന് പറയുന്നത് LCD ഡിസ്പ്ലേയുടെ. ലിക്വിഡ് ക്രിസ്റ്റലിന്റെ ഒരു ലെയർ കാണും, അതിന് താഴെ ബാക്ക്ഗ്രൗണ്ടിൽ ലൈറ്റ് എപ്പോഴും ഇങ്ങനെ എമിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഉദാഹരണം പറയാൻ, ടോർച്ച് വെച്ചിട്ട് ഇങ്ങനെ ലൈറ്റ് അടിക്കുകയാണ് ഒരു ലിക്വിഡ് ക്രിസ്റ്റലിന് വേണ്ടി. അപ്പോൾ നമുക്ക് ഏത് ഇമേജ് ആണോ വ്യൂ ചെയ്യേണ്ടത്, ആ ഇമേജിന്റെ അത്രയും ഭാഗം ലൈറ്റ് എമിറ്റ് ചെയ്ത് കാണിക്കുന്നത് കൊണ്ട് അത്രയും ഭാഗം നമുക്ക് പാറ്റേൺ ആയിട്ട് വ്യൂ ചെയ്യാൻ പറ്റും. അതാണ് ലിക്വിഡ് ക്രിസ്റ്റൽ ഡിസ്പ്ലേയുടെ വർക്കിംഗ്. അപ്പോൾ ഇതിന്റെ പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ വൈറ്റ് കളർ വേണം, ബ്ലാക്ക് കളർ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അപ്പോൾ ഒരു വൈറ്റ് ഡോട്ടാണ് വേണ്ടത്, ബാക്കി ഫുൾ ബ്ലാക്ക് ആണ് വേണ്ടതെങ്കിൽ ഫുൾ ബാക്ക്ഗ്രൗണ്ട് പാനലിൽ ഈ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കണം. അതായത് ഈ ലൈറ്റ് എപ്പോഴും ലൈറ്റ് എമിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ വൈറ്റ് ഡിസ്പ്ലേ ചെയ്യേണ്ട സ്ഥാനത്ത് മാത്രം കുറച്ച് നല്ല രീതിയിൽ വരണം, ബാക്കിയുള്ള സ്ഥാനത്ത് അത്രയും ഇതായിട്ട് വേണം. അപ്പോൾ തീർച്ചയായിട്ടും ഫുൾ ടൈം ഈ ഡിസ്പ്ലേ ഓൺ ആയിരിക്കണം. ഈ ലൈറ്റ് കത്തിക്കൊണ്ടിരുന്നാൽ മാത്രമേ ഈ LCD ഡിസ്പ്ലേ വർക്ക് ചെയ്യുകയുള്ളൂ. ചാർജ് തീർച്ചയായിട്ടും കൂടുതൽ ഈ LCD ഡിസ്പ്ലേ കൺസ്യൂം ചെയ്യും. പക്ഷേ LCD ഡിസ്പ്ലേയുടെ വേറെ കുറെ അഡ്വാൻറ്റേജസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വ്യൂയിങ് ആംഗിൾ നല്ലതാണ്, കളർ റീപ്രൊഡക്ഷൻ മോശമല്ലാത്ത രീതിയിലുണ്ട്, പക്ഷേ കോൺട്രാസ്റ്റ് റേഷ്യോ അത്രയധികം ഇല്ല. ഒരു 175 ഡിഗ്രി ആംഗിൾ വരെ വ്യൂയിങ് ആംഗിൾസ് ഉണ്ട്. അതായത് നമ്മൾ പല രീതി വ്യൂ ചെയ്യുമ്പോൾ നല്ല വ്യൂയിങ് ആംഗിൾസ് LCD ഡിസ്പ്ലേസ് പ്രൊഡ്യൂസ് ചെയ്ത് നൽകാറുണ്ട്. LCD ഡിസ്പ്ലേയിൽ സ്യൂഡോ ലൈറ്റിംഗ് എന്ന് പറയുന്നൊരു പ്രതിഭാസം, അതായത് വൈറ്റ് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ വിബ്ജിയോ, അതായത് നമ്മുടെ കളർ സ്പെക്ട്രത്തിലെ എല്ലാ ലൈറ്റും അറ്റ് എ ടൈം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് ആണ് ആ വൈറ്റ് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് എല്ലാ ലൈറ്റിനെയും കോമ്പിനേഷൻ സ്പീഡിൽ വരുമ്പോഴാണ് ആ വൈറ്റ് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഡിസ്പ്ലേയിൽ RGB എന്ന് പറയുന്ന 3 പിക്സലാണ്. ആ 3 പിക്സലിൽ കൂടി വെച്ചിട്ട് വൈറ്റ് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്താൽ മാത്രമേ ലൈറ്റ് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ LCD ഡിസ്പ്ലേയിൽ എപ്പോഴും സ്യൂഡോ ലൈറ്റിംഗ്, അതായത് വൈറ്റ് പോലത്തെ കളർ പ്രൊഡ്യൂസ് ചെയ്യാൻ എപ്പോഴും പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. അതായത് ബ്ലാക്ക് ഓവർ വൈറ്റ്, അങ്ങനെ ആ ബ്ലാക്കും വൈറ്റും ഡിസ്പ്ലേ ചെയ്യാൻ എപ്പോഴും ബാക്ക് ലൈറ്റിൽ ലൈറ്റ് കംപ്ലീറ്റ്ലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അതോടൊപ്പം തന്നെ ഈ വൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചാർജ് കൺസ്യൂമിംഗ് ആണ് LCD ഡിസ്പ്ലേ. LCD ഡിസ്പ്ലേയുടെ തന്നെ ഒരു വകഭേദമാണ് IPS LCD, അതായത് ഇൻ പ്ലെയിൻ സ്വിച്ചിങ് ഡിസ്പ്ലേ. അതോടൊപ്പം തന്നെ TFT ഡിസ്പ്ലേ ആണ്, തിൻ ഫിലിം ട്രാൻസിസ്റ്റർ ഡിസ്പ്ലേ, അതായത് ഒരു ഫിലിം ഓഫ് ട്രാൻസിസ്റ്ററും കൂടി ഈ ഷീറ്റിന് ബാക്കിൽ വരും. അതുകൊണ്ട് തന്നെ വളരെയധികം നല്ല രീതിയിൽ ഈ ട്രാൻസിസ്റ്റർ കളർ സ്വിച്ച് ചെയ്യാൻ പറ്റും. ഡിഫറെൻ്റ് രീതിയിൽ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുമ്പോൾ ഡിഫറെൻ്റ് രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ഈ ഇലക്ട്രിസിറ്റിനെ. അതുകൊണ്ട് തന്നെ നല്ല കളർ റീപ്രൊഡക്ഷൻ. ഇനി LED ഡിസ്പ്ലേ, അതായത് AMOLED അല്ലെങ്കിൽ സൂപ്പർ AMOLED എന്ന് പറഞ്ഞ AMOLED ഡിസ്പ്ലേ, അതായത് ആക്റ്റീവ് മെട്രിക്സ് ഓർഗാനിക് LED ഡിസ്പ്ലേ. അതായത് ഒരു ലെയർ ഓഫ് ട്രാൻസിസ്റ്റർ കാണും. നമ്മുടെ LCD ഡിസ്പ്ലേയിൽ വർക്ക് ചെയ്തിട്ടുള്ള ലിക്വിഡ് ക്രിസ്റ്റൽ ആയിരുന്നു, പക്ഷേ ഇതേ സ്ഥാനത്ത് ഓരോ പിക്സലിനെ റെപ്രസെന്റ് ചെയ്യുന്നത് ഓരോ LED ലൈറ്റ് ആണ്. ഒന്നല്ല, 3 അതായത് RGB ഉണ്ടല്ലോ, അപ്പം 3 കോമ്പിനേഷൻ, അത് ആ ഓരോ LEDനെയും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് TFT, അതായത് ഒരു തിൻ ഫിലിം ട്രാൻസിസ്റ്റർ ഉണ്ടാവും. അപ്പോൾ ഈ തിൻ ഫിലിം ട്രാൻസിസ്റ്ററിന്റെ പർപ്പസ് ആവശ്യാനുസരണം ഈ LED ഓൺ ഓഫ് ചെയ്യുക, കളർ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ആക്റ്റീവ് മെട്രിക്സ് എന്ന് പറയുമ്പോൾ ഈ ആക്റ്റീവ് മെട്രിക്സ് ഡിസ്പ്ലേയിൽ എപ്പോഴും TFTയുടെ പ്രസൻസ് ഉണ്ടായിരിക്കും, TFTയുടെ ഒരു തിൻ ഫിലിം ഉണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ AMOLED ഡിസ്പ്ലേയുടെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ ബ്ലാക്ക് സ്ക്രീനിൽ വൈറ്റ് കളറിൽ ക്ലോക്ക് ഡിസ്പ്ലേ ചെയ്യുകയാണെങ്കിൽ ആ വൈറ്റ് കളർ മാത്രം പ്രൊഡ്യൂസ് ചെയ്താൽ മതി, ബാക്കിയുള്ള LEDs എല്ലാം ഓഫ് ആയിരിക്കും. അപ്പോൾ ചാർജ് കൺസംപ്ഷൻ വളരെയധികം കുറവായിരിക്കും. അതോടൊപ്പം തന്നെ AMOLED ഡിസ്പ്ലേയിൽ
കർവ്ഡ് ഡിസ്പ്ലേസ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. എൽ സി ഡി ഡിസ്പ്ലേ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് കർവ്ഡ് ഡിസ്പ്ലേ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്. എസ് അമോലെഡ് അല്ലെങ്കിൽ സൂപ്പർ അമോലെഡ് എന്ന് പറയുന്ന ഒരു ഡിസ്പ്ലേ ആണ്. അപ്പോൾ സൂപ്പർ അമോലെഡില് കൺസെപ്റ്റ് വേറൊന്നുമില്ല, നമ്മുടെ ടച്ച് സ്ക്രീനോടൊപ്പം തന്നെ ഐസൊലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ചേർത്ത് വെച്ച് തന്നെയാണ് ഈ എൽ ഇ ഡി ഡിസ്പ്ലേ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വളരെ തിന്നായിട്ടുള്ള ഡിസ്പ്ലേ ആയിരിക്കും, അപ്പോൾ ഡിവൈസിന്റെ തിക്നെസ്സും കുറവായിരിക്കും. ഒരു ക്വിക്ക് കമ്പാരിസൺ നോക്കാം. എൽ സി ഡി ഡിസ്പ്ലേയിലും എൽ ഇ ഡി ഡിസ്പ്ലേയിലും വ്യത്യാസം, എൽ സി ഡി ഡിസ്പ്ലേ വൈഡ് റേഞ്ച് ഓഫ് കോൺട്രാസ്റ്റ് റേഷ്യോ, അതായത് ബ്ലാക്ക് ടു വൈറ്റ്, വൈഡ് റേഞ്ച് ഓഫ് കളർ ഓഫർ ചെയ്യുന്നുണ്ട്. അതേസമയം എൽ സി ഡിയും ഓഫർ ചെയ്യുന്നുണ്ട്, കാരണം അഡ്വാൻസ്മെന്റ് കാരണം ഐ പി എസ് എൽ സി ഡി അതിൽ ടി എഫ് ടി ഒക്കെ വരുന്നുണ്ട്. ഈക്വലി കോമ്പീറ്റിംഗ് ആണ്, പക്ഷേ കോൺട്രാസ്റ്റ് റേഷ്യോ കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവാണ് എൽ സി ഡി ഡിസ്പ്ലേയിൽ. കാരണം ഇവിടെ കൂടുതൽ ബ്രൈറ്റ് ആയിട്ട് കളർ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, സ്റ്റുഡിയോ ലൈറ്റിംഗിന്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് വളരെയധികം നല്ല രീതി കളർ റീപ്രൊഡക്ഷൻ എൽ ഇ ഡി ഡിസ്പ്ലേയിലുണ്ട്. പിന്നെ ചാർജ് കൺസംപ്ഷൻ നോക്കുകയാണെങ്കിൽ എൽ ഇ ഡി ഡിസ്പ്ലേ വളരെയധികം കുറച്ച് മാത്രമേ ചാർജ് കൺസ്യൂം ചെയ്യുന്നുള്ളൂ. അതിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ബാക്ക് ലൈറ്റിന്റെ ആവശ്യമില്ല, എപ്പോഴും ഒരു ലൈറ്റ് ബാക്കിൽ കത്തിക്കൊണ്ട് പ്രകാശിപ്പിക്കേണ്ട ആവശ്യമില്ല ഡിസ്പ്ലേയുടെ മേളിൽ. അപ്പോൾ തീർച്ചയായിട്ടും ചാർജ് കൺസംപ്ഷൻ കുറവാണ്, കുറച്ചുകൂടി റിച്ച് എക്സ്പീരിയൻസ് എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷേ എൽ ഇ ഡി ഡിസ്പ്ലേ എപ്പോഴും വളരെയധികം എക്സ്പെൻസീവ് ആണ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ കർവ്ഡ് ഡിസൈൻ അതുപോലെ ഡിസൈനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എൽ ഇ ഡി ഡിസ്പ്ലേ ആണ് കൂടുതൽ കംഫർട്ടബിൾ. അതുകൊണ്ട് മാനുഫാക്ചറേഴ്സ് എൽ ഇ ഡി ഡിസ്പ്ലേയിലേക്ക് മൂവ് ചെയ്യുന്നത്. ഡിസ്പ്ലേയിലും ഉള്ള ഒരു എഫക്റ്റ് ആണ് സ്ക്രീൻ ബേണിംഗ് എഫക്റ്റ്. എൽ സി ഡിക്ക് അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള ബേണിംഗ് എഫക്റ്റ് ഉണ്ട്, എൽ ഇ ഡിക്ക് ആണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ബേണിംഗ് എഫക്റ്റ്. എൽ സി ഡിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ പിക്ചർ റീറ്റെയിൻ ചെയ്യും, അതായത് നമ്മൾ വ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പിക്ചർ അതേപടി റീറ്റെയിൻ ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം അത് ആ ക്രിസ്റ്റൽസിന്റെ ഷേപ്പിൽ വരുന്ന വ്യത്യാസം കൊണ്ട് പെട്ടെന്ന് ചേഞ്ച് ആവാത്തത് കൊണ്ടാണ് ആ പിക്ചർ റീറ്റെയിൻമെന്റ് വരുന്നത്. എൽ ഇ ഡി ഡിസ്പ്ലേയിലാണെങ്കിൽ ഇപ്പോൾ നമ്മൾ കുറേ നേരം വൈറ്റ് ലൈറ്റിങ്ങിനെ കത്തിച്ച് വെച്ചുകൊണ്ടിരുന്നു, അതിന് ഇപ്പുറത്ത് ബ്ലാക്ക്, അപ്പം ആ വൈറ്റ് ലൈറ്റ് കുറേ നേരം കത്തിയിരിക്കുമ്പോൾ അതിനൊരു ഫോം മാറ്റം വരും. അപ്പോൾ അവിടെയും ചെറുതായിട്ട് ബേണിംഗ് എഫക്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ പ്രീവിയസ്ലി കണ്ട ആ സ്ക്രീനിൻ്റെ അതേ ഭാഗം വീണ്ടും അവിടെ ഡിസ്പ്ലേ ചെയ്ത് പ്രൊജക്ട് ചെയ്ത് വരാൻ സാധ്യതയാണ്. അപ്പോൾ ഇതാണ് ഈ ബേണിംഗ് എഫക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ട് ഡിസ്പ്ലേക്കും അതിൻ്റെതായിട്ടുള്ള വ്യത്യാസവും കാര്യങ്ങളും ഉണ്ട്, അതിൻ്റെതായിട്ടുള്ള അഡ്വാൻറ്റേജസും ഉണ്ട്. രണ്ട് ഡിസ്പ്ലേയും ഈക്വലി കോമ്പീറ്റ് ചെയ്ത് വരുന്ന ആണ്, ഹൈ എൻഡ് ഡിവൈസിലും ക്വാഡ് എച്ച് ഡി ഡിവൈസിലും രണ്ടും യൂസ് ചെയ്ത് വരുന്നു. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ കുറച്ചുകൂടി സ്മൂത്ത് ആണ്, ഒരു ഒഴുകുന്ന ഒരു ഫീല് സൂപ്പർ അമോലെഡ് ഡിസ്പ്ലേ തരും. അതോടൊപ്പം തന്നെ കോൺട്രാസ്റ്റ് റേഷ്യോ അല്ലെങ്കിൽ ആ കളറിൻ്റെ ആ ഒരു ഡൈനാമിക് റേഷ്യോ വളരെയധികം കൂടുതലാണ് അമോലെഡ് ഡിസ്പ്ലേ. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ കണ്ടന്റ് ഉപകാരപ്രദമാണ് എന്ന് നിങ്ങൾക്ക് തോന്നി എന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. തീർച്ചയായിട്ടും ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ഒരു ഉദ്ദേശം ഇതുപോലുള്ള ടെക് കണ്ടന്റ്സ് ഡെലിവർ ചെയ്യുക, എല്ലാവരും എല്ലാ ടെക്നോളജിയും അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. സോ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടേക്ക് കെയർ. ഗുഡ് ബൈ.